ഹലോ എവ്രി വൺ. കുറെ കാലമായി ഞാൻ എന്തെങ്കിലും ഒരു ഈ ചാനലിൽ ഒരു വെറൈറ്റി എന്തെങ്കിലും ഒരു പരിപാടി നടത്തണം എന്ന് വിചാരിക്കും. അങ്ങനെ ആലോചിക്കുമ്പോഴാണ് ഒരു ക്വിസ് നടത്തിയാൽ എന്താന്നുള്ളത് കിട്ടിയത്. അപ്പം ഇന്ന് നമ്മൾ നടത്തുന്ന ഒരു ഓൺലൈൻ ക്വിസ് ആണ്. നിങ്ങൾ പാർട്ടിസിപ്പൻസും ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ക്വിസ് മാസ്റ്ററും. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ക്വിസ് മത്സരത്തിൽ ടോപ്പ് 3 ആൾക്കാർ ഈ വരുന്ന സൺഡേ ഒരു ലൈവ് ക്വിസ് നടത്തുന്നുണ്ടാവും നമ്മള് സൂമില്. അപ്പൊ അവിടെ ശരിക്കും പക്ക പ്രോപ്പർ ആയിട്ടുള്ള ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടക്കും. അതിൽ 3 ആൾക്കാരെയാണ് സെലക്ട് ചെയ്യുക. മാത്രമല്ല ഇതിന്റെ റിസൾട്ട്, ഇന്നിപ്പോ നടക്കുന്ന ക്വിസിന്റെ റിസൾട്ട് വിത്തിൻ 3 ഡേയ്സ്, നമ്മള് ബുധൻ ഫുൾ ഡേ, വ്യാഴം, വെള്ളി, ശനിയാഴ്ച രാവിലെ ആകുമ്പോഴേക്കും ഇതിന്റെ റിസൾട്ട് വരും. കാരണം വെച്ചാൽ എനിക്കൊരിക്കലും ഒരു കോമ്പറ്റീഷന് പങ്കെടുക്കും അതിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണം തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും. എന്റെ പേര് അർജുൻ, ഇത് പ്രീത് ക്രിക്കറ്റ്. ഇതിലൂടെ ക്രിക്കറ്റ് കഥകളും ക്രിക്കറ്റ് അപ്ഡേറ്റ്സും ഇപ്പോ ക്വിസും വരുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ അടിക്കാം. ഇന്നത്തെ ക്വിസ് പ്രോഗ്രാം എങ്ങനെയാ വെച്ചാൽ ഞാൻ 10 പിക്ചേഴ്സ് കാണിച്ചാലും 10 ഇന്ത്യൻ പ്ലേയേഴ്സ് ആണ്. ആ 10 ഇന്ത്യൻ പ്ലേയേഴ്സ് ആരാന്നുള്ളത് ഐഡന്റിഫൈ നിങ്ങൾക്ക് ഇപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു പേപ്പറും പെൻ എടുക്കുക, കാണുന്ന സമയത്ത് ആ നമ്പറിനനുസരിച്ചുള്ള പേര് എഴുതി വെക്കുക, പിന്നെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് പിക്കിലേക്ക് പോവാം. വിരാട് കോഹ്ലിന്റെ ഒപ്പമുള്ള ഈ പ്ലെയർ ഏതാണ്? ഇനിയുള്ള പിക്സിൽ എന്താ വെച്ചാൽ ഈ കോണ് വെച്ചിട്ടുള്ള പ്ലെയർ ഏതാണോ അവരെയാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. ഇപ്പൊ സെക്കൻഡ് പിക്കിൽ ന്യൂസിലാൻഡിന്റെ ഒരു ബാറ്റ്സ്മാനെ ഔട്ടാക്കിയ ഈ ബോളർ ഏതാണ്? മൂന്നാമത്തത് ഈ ബാറ്റ് ചെയ്യുന്നത് ആരാണ്? നാലാമത്തേല് ഈ ബ്ലാക്ക് സൂട്ട് ഇട്ടിരിക്കുന്നത് ലിയാൻഡർ പേസ് ആണ്. ലിയാൻഡർ പേസിന്റെ കൂടെ നിൽക്കുന്നത് ഒരു ക്രിക്കറ്ററാണ്. ഏതാണ് ഈ ക്രിക്കറ്റർ? അഞ്ചാമത് ഞാൻ ഫീൽഡറെ ഒന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ട്, കാരണം കുറച്ചുകൂടി ഒന്ന് ചാലഞ്ചിങ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ബാറ്റ് ചെയ്യുന്നത് ഏത് ക്രിക്കറ്ററാണ്? ആറാമത്തെ വിക്കിൽ MS ധോണിനെ കാണാം. ധോണിന്റെ കൂടെയുള്ള പ്ലെയർ ഏതാണ്? എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് ക്ലൂ തന്നിട്ടുണ്ട്, ഇവിടെ ചെറുതായിട്ടൊരു താടി കാണാം. ഏഴാമത്തെ പിക്കിൽ വിരാട് കോഹ്ലിന്റെ ഒപ്പം ഓടുന്നത് നവദീപ് സേനിയും പിന്നെ കൂടെയുള്ള പ്ലെയർ ഏതാണ്? എട്ടാമത് ഒരു ബാറ്റ്സ്മാനെയാണ് ഹെഡ് ചെയ്തിട്ടുള്ളത്. 9 ഒരു ബാറ്റ്സ്മാനെയാണ്. 10 ഒരു ബാറ്റ്സ്മാനെയാണ്. അങ്ങനെ അപ്പോൾ നമ്മളെ 10 ക്വസ്റ്റ്യൻസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ 10 പ്ലേയേഴ്സിനെയും എഴുതി വെച്ചു, ഇല്ലെങ്കിൽ 10 ഇല്ലെങ്കിൽ എത്രയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്നത് എഴുതി വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോ ഒരു എന്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഇടും, അതേപോലെ തന്നെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ടാവും, സെയിം തന്നെയാണ്. അതിൽ പോയി ക്ലിക്ക് ചെയ്യുക, ആ ഫോം ഫില്ല് ചെയ്യുക, അതിനുള്ള ആൻസറും എഴുതി. അതിൽ ചോദിക്കുക പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ഐഡി. കാരണം വെച്ചാൽ ഞാൻ എനിക്ക് നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ആകെയുള്ള ഒരു മാർഗം അതാണ്. അപ്പൊ അത് ഫില്ല് ചെയ്യുക. ഈ ക്വസ്റ്റിന്റെ റൂൾസ് വളരെ സിമ്പിൾ ആണ്. ഓരോ കറക്റ്റ് ആൻസറിനും 10 റൺസ്, ഒരു റോങ് ആൻസറിനോ നെഗറ്റീവ് റൺസോ, അങ്ങനത്തെ നമ്മൾ ക്രിക്കറ്റിലില്ല, അതുകൊണ്ട് തന്നെ നോ നെഗറ്റീവ് റൺസ്. അപ്പൊ ഏറ്റവും കൂടുതൽ റൺസ് അടിക്കുന്ന ആരാ നോക്കും. ഇനി അഥവാ ഈക്വൽ ആണെങ്കിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ട് റൺ അടിക്കുന്നത്, എന്നുവെച്ചാൽ എത്രയും പെട്ടെന്ന് ആര് ആൻസർ കംപ്ലീറ്റ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുന്നതായി. നിങ്ങൾ ആൻസർ ആ ഫോമിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് കമന്റിൽ ജസ്റ്റ് ഒന്ന് എഴുതുക ഏതായിരുന്നു ഏറ്റവും ടഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്നുള്ളത്. ജസ്റ്റ് ഏത് നമ്പർ ആയിരുന്നു എന്നുള്ളത്. കാരണം വെച്ചാൽ അത് ഈ ഒരു ഫീഡ്ബാക്ക് പോലെ എനിക്കും അറിയാലോ എങ്ങനെയാണ് നമ്മൾ ക്വിസ് കുറച്ചും കൂടി അത് നന്നായി കൊണ്ടുപോകേണ്ടത്. അപ്പം സിമ്പിളാണ്. ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളെ ആൻസർ ഉണ്ടാവും. അത് ഈ ഫോമിൽ ക്ലിക്ക് ചെയ്യുക, അത് കഴിഞ്ഞ് അതവിടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരിക, കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ഏറ്റവും ടഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏതായിരുന്നുള്ളത് പറയുക. അപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് റൗണ്ടിലുള്ള എന്താണ് എന്തൊക്കെയാണ് ചോദിക്കുക എന്നുള്ളത് ഞാനൊരു ഐഡിയ തരാം. ടെസ്റ്റ് ക്രിക്കറ്റ്, വൺ ഡേ ക്രിക്കറ്റ്, T20, അതും ഇന്ത്യനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും ഫുൾ ക്വസ്റ്റ്യൻസ്. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ August 15 ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ, അപ്പൊ ഞാൻ വെച്ചാൽ ഓക്കെ എന്തുകൊണ്ട് ഇന്ത്യന്റെ ഫുള്ളും നമുക്ക് ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ക്വസ്റ്റ്യൻസ് ഞാൻ ഈ പിക്ചേഴ്സ് ഫുള്ള ഇന്ത്യൻ പ്ലേസ് ഇടാൻ കാരണം എന്ന് വെച്ചാൽ ആ സെയിം ഇതാണ്. കാരണം വെച്ചാൽ നമുക്ക് ഇന്ത്യ ഫസ്റ്റ് നമുക്ക് ഇന്ത്യയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് മെല്ലെ മെല്ലെ നമുക്ക് വേറെ വേറെ ബ്രാഞ്ചസിലേക്ക് മാറിപ്പോ. അപ്പൊ ഓർമ്മ ഉണ്ടല്ലോ, Top 3 നമ്മള് സാറ്റർഡേ ഞാൻ റിസൾട്ട്സ് പറയും, സൺഡേ നമുക്ക് ഒരു ലൈവ് ക്വിസ് ഷോ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. ഇത് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ചുകൂടി നല്ല കോമ്പറ്റീഷൻ വരും, മാക്സിമം നിങ്ങളത് എല്ലായിടത്തും എത്തിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ ക്വിസ് ഈ മോഡൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
അതേപോലെ തന്നെ നിങ്ങൾ എല്ലാവരും പരമാവധി പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പൊ സാറ്റർഡേ ആണ് വരും വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുവരേക്കും എല്ലാവരോടും ബൈ.